Sahodari Sahodari Mare. What the Pasha Malayala Maganamana? Parade, Edina, Vikti, and Vandalay. Kadena, Idibadadiyam Varshangalai. Uri Varsha Malayalika Adagana, Yeda Sadasilim. Malayala telah ada persenggih juga hilang, yang ada dana cair jadi terulah peral yang dulu ada ini. Servis ini awasan itu dasyatam. File ini kurikulum, menteri sebab kurikulum Malayala telah matram edam yang ada. Cair kirim, anak cair nada pelak kirim dengan wkti yang dulu ada ini. Anak dan Malayala telah samsari kirim. Ibu de Malayala Mariata, ayah kita undang kirim. Jangan parah itu manusia agak tu tuan dah, awak ke pura nashtu sembuhi kini tidak, karena awak ni adik tiri kini halikal, awak ke parahnya bodohkanam, karena saya dah baca. Jangan, anda, jiwatil, ikut adil, mandat tidak ada halan, badiai mandat tidak, perdiai berendi mandat tidak. Era Commission de, puri sittingnya beraya katrul dili, puri court thod dili, puri seniyan jen arna court, puri saksi ayi, mana irinna poli poli kitunda ni anu mikir. Adalah kil, kita sahitte ayi ke pasangan kian, irinna mungbe, mana tu matra mana, high court dili, jen hajar ayi tulla beraya ulu sander. Jen service de, arap pagalat de. Judicial training in the Hagamai, the Vice President, the BQ Board. A poor Marukhaga in the Nayam, Manisilaka, the Vidhigal Picker, and the Balyagal, the Dharma Shastra, Rubena, and the Vidau Paranananapla, the author of the Wonder. In the Border, where in the case of Elam and the Rave, the Aid of Bolivar. Edu Okiyar, Purvikir, within Nayam prayer on Rav. Another Sambrayam. Magistrate ayi, juri terima, cahyana, IAS segala itu dihina ayang kan. Jilid jadi berisau di sini. Kolektor ke, uru appraise lagi. Ado jangal tu CR na tu beri anta dah. Golanda, enor, anda tu dimana tu jilid jadi Madras advocate jadi lah, itu petikusan mana tu dah, itu magelan na, itu warma. Enne beri cuci paranya. Ninggal ini, ini pergi le, itu pun dah ada tak terlalu alat. Aduh, orang dah ini mai cuci juga orang. Apil berani bandar, jangal aduh ini juga orang. Aduh, orang dah, saya nak beri dia usah. Deh, enna jadi orang tu cuci cuci tu, dengannya kaya dia pun jadi ada je. Puri kesan cuci kaya beri mai. Apo, isap kalak tu ber. Nartu na kes kalau board di ucap ke daerah tu, kita jadi tu mungkin mana kianan turunnya. Ini barayaan media macam tu, ada tu orang tu, saya na tu baraya hari ini situ tu tidak tu orang tu. Perbincangan orang makin hari orang tu tidak ada. Apa saya na, ia la, cara kita situ. Satu malam tu, orang tu dah hilang, kaya kaya ni ni ke mana bersama. Ayah anak itu dari bawa. Anjuran Juba berdaya 3 musim tadau itu berayun boh. Ah Juba kotor la kunti alam tadau berenda, ini kekili ahum itu berayun da time. Ayah noda kiri berani beri jenuh deh. Ah payen nienna berde beri. Macam ni enna kana ada unda ital, saya nienna berde beri dulu jari. Ini pernah juga. Yang ada pergi kute kerana kita. Yang ada jadi ni, anda benjol bar kau pernah. Makilnya na rikya pernah. Ini ada yang mau di beri mana umpet ada pergi ke ada yang satu lagi yang pergi. Orang mana mandu. Kute orang orang kita appeal berikan boleh. Anak siswa seperti yang mana pernah. Apa orang ini ke asyik sama yang ada jail lah. Yang ada kerja macam tu. Ini aku orang bandingkan lah. Ini visual proses tu mai ini ke ulur yang ini sahaja tu dulu. Yang ada juga mai orang macam boi dengan matra beru. Ibu deh
മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും കോടതിയുടെ നടപടികൾ അവർ സ്വാധീനിക്കുന്നതിനെ കുറിച്ചും ആണല്ലോ നിങ്ങൾ ചർച്ച ചെയ്തത്. ഇതില് ബച്ചു ഇവിടെ വരാതെ ഇരുന്നത് നന്നായി, അല്ലെങ്കിൽ മോഡറേറ്റർ ജഡ്ജ് എന്നാണ് എന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ബച്ചു ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് റെക്യൂസ് ചെയ്യേണ്ടി വരുമായിരുന്നു. എങ്കിലും ഞാൻ ഈ വാദഗതികളൊക്കെ കേട്ടു. ഇതൊക്കെ വിവരമുള്ള ആളുകൾക്ക് പൊതുവെ എടുക്കാവുന്ന ഒരു തീരുമാനം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്നും, എന്നാൽ ആ സ്വാതന്ത്ര്യം മാധ്യമങ്ങൾ ഉത്തരവാദിത്വത്തോടെയും പരിമിതികൾ അംഗീകരിച്ചുകൊണ്ടും പ്രയോഗിക്കണം എന്നുമാണ് ഈ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. മാധ്യമങ്ങൾക്ക് നിരങ്കുശമായ സ്വാതന്ത്ര്യം കൊടുക്കണം എന്ന് ആരും പറയുകയില്ല. അതിൽ ശ്രീ രാംകുമാറിനെ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നിരിക്കാൻ കാരണം, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെ മൂന്നാറ്റിൽ പോയി ഒരു വേട്ട നടത്തി. ആ വേട്ട നടത്തിയപ്പോൾ സകല മാധ്യമങ്ങളും അദ്ദേഹം രാജ്യത്തിന്റെ വിശാല താല്പര്യങ്ങളും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സർവശക്തൻ ഭൂമിക്ക് നൽകിയ സൗന്ദര്യവും സംരക്ഷിക്കുന്ന ഒരു മാലാഖയായിട്ടാണ് വി എസിനെ അവതരിപ്പിച്ചത്. പക്ഷെ ഈ രാജ്യത്ത് ചില നിയമങ്ങളുണ്ടെന്നും ഏത് സത്കൃത്യവും ആ നിയമത്തിന്റെ നിർവചനത്തിലും പരിമിതിയിലും ഒതുങ്ങി നിൽക്കേണ്ടതുമാണ് എന്ന് ധൈര്യമായി പറഞ്ഞ ഈ ഹൈക്കോടതിയിൽ വന്ന് അനുകൂലമായ ഒരു ഉത്തരവ് സമ്പാദിക്കുവാനുള്ള ചങ്കൂറ്റം ആ കാലത്ത് കാണിച്ചയാളാണ് ശ്രീരാംകുമാർ. അത് ഞാൻ പ്രത്യേകം ഓർക്കാൻ കാരണം പത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ തന്നെ ഒരു ധൈര്യം വേണം. പത്രങ്ങളുടെ സ്വാധീനത അത്രയാണ്. ഇവിടെ ഡോക്ടർ സതീശൻ പറഞ്ഞു, പത്രമില്ലെങ്കിൽ എങ്ങനെയാ ജീവിക്കുന്നതെന്ന്. ഒരു വിഷമവുമില്ല പത്രമില്ലെങ്കിൽ ജീവിക്കാൻ. ഞാൻ ഈ അടുത്ത കാലത്ത് എന്റെ മകന്റെ വീട്ടിൽ പോയി ഒരു 3 ദിവസം താമസിച്ചു ബാംഗ്ലൂര്. അവിടെ മലയാളം പത്രം കിട്ടൂല, അവിടെ വരുത്തുന്ന ഇംഗ്ലീഷ് പത്രം പേര് ഞാൻ പറയുന്നില്ല, എനിക്കൊട്ട് ഇഷ്ടവുമല്ല. അവിടെ 3 ദിവസം ഞാൻ പത്രം വായിക്കില്ല. ടി വി ഞാൻ 1 ദിവസവും കാണാറില്ല. ഞാന് 9:30 വരെ ജോലി ചെയ്തിട്ട് തിരുവാ എതിർവാ വക്രദൃഷ്ടി ഇതൊക്കെ കണ്ട് 10 മണിക്കുള്ള മാതൃഭൂമിയുടെ ഹെഡ്ലൈൻ വാർത്തകൾ മാത്രം വിശദാംശങ്ങളിലേക്ക് പോകാതെ കണ്ടു തിരിയുന്നയാളാണ്. അതുകൊണ്ട് ഇതൊന്നും കണ്ടില്ല എന്നുവെച്ചാൽ യാതൊരു ദോഷവും ഉണ്ടാകുന്നില്ല. പക്ഷേ സർവീസിലിരിക്കുന്ന ആളുകൾക്കും മറ്റൊക്കെ കാണാതിരിക്കാൻ ഒക്കില്ല. ഞാൻ സർവീസിലിരിക്കുന്ന കാലത്ത് അന്നൊക്കെ പത്രം വിതരണം ചെയ്യുന്ന ആൾ സൈക്കിളിലൊക്കെ നടക്കുന്ന കാലമാണ്. പത്രക്കാരൻ ഓരോ വീട്ടിലേക്ക് ഇങ്ങനെ പത്രം എറിഞ്ഞു പോകുമ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ രണ്ടിലും കുരിശു വരയ്ക്കുമായിരുന്നു. വീട്ടിൽ ചെന്ന് പത്രം എടുത്ത് നോക്കുമ്പോൾ എന്നെയോ എൻ്റെ വകുപ്പിനെയോ അറ്റാക്ക് ചെയ്തൊരു വാർത്ത ഉണ്ടാകരുത് ഈശ്വര എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഒന്നുമില്ല, ഏത് പത്രത്തിൽ വന്നാലും കുഴപ്പമില്ല, നമ്മൾ രംഗത്തില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് പത്രങ്ങൾക്ക് ഉണ്ടോ സ്വാധീനം? പത്രങ്ങൾ അത്യന്താപേക്ഷിതമല്ല എന്ന് ഞാൻ പറയുമ്പോഴും പത്രങ്ങളുടെ സ്വാധീനത നാം തിരിച്ചറിയാതിരുന്നുകൂടാ എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ആ സ്വാധീനത അവരെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇപ്പോൾ ഈ ഹൈക്കോടതിയിൽ ജഡ്ജിയായിരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഞങ്ങളൊരു കല്യാണത്തിൽ എഴുതേണ്ടൊരു ഭക്ഷണം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ടി വി ഓഫ് ചെയ്യാം, പത്രം കൂടെ വായിക്കണ്ടെന്ന് എങ്ങനെ വയ്ക്കും? അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ കേൾക്കാനുള്ള ഏതെങ്കിലും കേസിനോട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഹെഡ്ലൈൻ കൊണ്ട് എനിക്ക് സംശയം തോന്നുന്ന വാർത്തകൾ ഞാൻ വായിക്കാതിരിക്കുന്നു. അത് നീതിനിഷ്ഠനായ ഒരു രായാധിപന്റെ ആത്മനിയന്ത്രണത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന് സ്വന്തമായുള്ള സംഗതിയാണ്. അതുകൊണ്ട് പത്രങ്ങൾക്ക് ഒരളവ് വരെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് യാതൊരു സംശയവുമില്ല. അതിനകത്ത് മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യവും മാധ്യമ പ്രവർത്തകരുടെ സ്വാതന്ത്ര്യവും തമ്മിൽ വേർതിരിച്ചറിയണം എന്ന് ഇവിടെ ഒരു വാദഗതി ഉയരുകയുണ്ടായി. അതൊക്കെ കണ്ടുപിടിക്കാൻ ശ്രീ ചന്ദ്രശേഖരാണ് അത് പറഞ്ഞത്. അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു നിർവചനമാണ്. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ നിന്ന് മാധ്യമ പ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തെ വേർതിരിച്ച് കാണുക എന്നുള്ളത് ഏതാണ്ട് അസാധ്യമെന്നോ അശക്യമെന്നോ പറയാവുന്ന തരത്തിലുള്ള ഒരു സംഗതിയാണ്. മാധ്യമങ്ങൾക്ക് മൗലികാവകാശങ്ങളില്ല എന്ന് ശ്രീ മാൻഹുഡ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. എന്നാൽ ഇന്ന് നാം ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഓർമ്മിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി,
ഈ മാധ്യമങ്ങളെ നിയന്ത്രിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായ നിയന്ത്രണം സാധ്യമാകാത്ത ഒരു സത്യാനന്തര സമൂഹത്തിലേക്ക് നാം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സത്യാനന്തര സമൂഹം, പോസ്റ്റ് ട്രൂത്ത് സൊസൈറ്റി എന്നുള്ളത് റഷ്യയിൽ നിന്ന് അമേരിക്കയിൽ കുടിയേറിപ്പാത്ത ഒരു പത്രപ്രവർത്തകൻ 1997 തന്റെ ഒരു ലേഖനത്തിൽ പ്രയോഗിച്ച ഒരു പദമാണ്. അത് ഇവിടെ പറഞ്ഞതുപോലെ വസ്തുതകളെ പൂർണ്ണമായി അവലംബിക്കാതെ ധാരണകളെ സ്ഥിരപ്പെടുത്താനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോ തിരുവനന്തപുരത്ത് 1700 ദിവസമായിട്ട് ഒരു ചെറുപ്പക്കാരൻ അയാളുടെ അനിയന്റെ മരണം CBI അന്വേഷിക്കണം, അത് കൊലപാതകമാണ് എന്ന് പറഞ്ഞ് നിസ്സഹായനും നിരാലംബനുമായി കിടക്കുകയായിരുന്നു. അത് എങ്ങനെയാണ് പൊങ്ങി വന്നത്? അതിന്റെ ശരിതെറ്റുകളിലേക്ക് പോകേണ്ടതില്ല. ഇന്നലെ ഒരു പത്രക്കാരനെ കണ്ടപ്പോൾ അദ്ദേഹം പോലീസ് രേഖകൾ കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ മറുവശത്തു നിന്ന് പറഞ്ഞു, അത് പോകട്ടെ. ആ കേസ് ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് മാധ്യമങ്ങളല്ല, അത് ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. അതുകൊണ്ട് മാധ്യമങ്ങളെ നിയന്ത്രിച്ചാലും നവമാധ്യമങ്ങളെ നിയന്ത്രിക്കാത്തത്തോളം കാലം മാധ്യമ നിയന്ത്രണം ഭാഗികമായിരിക്കുകയേ ഉള്ളൂ എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം. നവമാധ്യമങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലല്ലോ. നിങ്ങൾ ഒരു ലേഖനം എഴുതി പത്രത്തിലേക്ക് അയക്കുന്നു, ചെറുപ്പക്കാരൊക്കെ ആകുമ്പോൾ എഴുതി അയക്കും. എന്റെ അഭിപ്രായത്തിൽ ഞാനും എഴുതി അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ലേഖനം വേണമെന്ന് ഇങ്ങോട്ട് ചോദിക്കുകയും റിമൈൻഡറും കൂടെ വന്ന് എഴുതിട്ട് അയക്കാറുണ്ട്. അത് മലയാളികൾക്ക് ചോദിച്ചാൽ വേഗം കൊടുക്കും, കാരണം ഒരു ലേഖനം കൊടുത്താൽ 4000 രൂപയുണ്ട്. വേറെ ചിലരൊക്കെ ചോദിച്ചാല് പതുക്കെ കൊടുക്കും, കാരണം അവരുടെ റേറ്റ് 700 രൂപയ്ക്ക്. സോവനുകാരൊക്കെ ചോദിച്ചാൽ പണ്ട് എഴുതിയ ലേഖനത്തിന്റെ ഫോട്ടോ കോപ്പി ഇട്ട് കൊടുക്കും, അപ്പൊ അവരുടെ ലേഖനം കൊടുക്കും. അപ്പൊ നമ്മള് അങ്ങനെ ഒരു ലേഖനം അയച്ചു കൊടുക്കുന്നു, ചെറുപ്പക്കാർ നിങ്ങളുടെ ചെറുപ്പക്കാരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അത് അച്ചടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പത്രാധിപരാണ്. അതിൽ എന്തുമാത്രം അച്ചടിക്കണമെന്ന് തീരുമാനിക്കുന്നത് പത്രാധിപരാണ്. അതുകൊണ്ടാണ് വിനായക പ്രകൃപാണോ എന്ന് തുടങ്ങുന്ന ഒരു സംസ്കൃത വാക്യമാണ്. എന്റെ രണ്ടാം ഭാഗം ഞാനിപ്പോൾ ഉദ്ധരിക്കുന്നില്ല, എന്ന സ്റ്റൈലിൽ പറയാനല്ല, ഓർമ്മ വരുന്നില്ല. അതുകൊണ്ടാണ് ആശയം എന്താണെന്ന് വെച്ചാൽ, വരയ്ക്കാൻ പുറപ്പെട്ടത് ഗണപതിയെയാണ്, വരച്ചു വന്നപ്പോ കുരങ്ങനെ പോലെ ഇരിക്കുന്നു. ഈ രീതിയിലാണ് പല ലേഖനങ്ങളും പുറത്തു വരുന്നത്. ചില ലെറ്റർ ടു എഡിറ്റർ വായിച്ചാൽ അറിയാം, ഇത് ലേഖനമായിട്ട് എഴുതിയിട്ട് പത്രാധിപർ ലെറ്റർ ടു എഡിറ്ററായിട്ട് ഒതുക്കിയതാണ്. ആ ലെറ്റർ ടു എഡിറ്ററിലോ ഹിന്ദു ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും ഇവിടെ ഡോക്ടർ സതീശൻ പറഞ്ഞതുപോലെ വായിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരാത്ത ഒരു പത്രം ലോകത്തിലുണ്ടെങ്കിൽ അതാണെന്ന് ഞാൻ ഏറ്റുപറയുന്നതുമായ പത്രമാണ്. പക്ഷെ ആ ഹിന്ദുവിന്റെ നിലപാടുകൾക്കെതിരായ ഒരു ലെറ്റർ ടു എഡിറ്റർ ഹിന്ദുവിനെ അയച്ചു നോക്കിയാൽ അച്ചടിക്കാൻ നിങ്ങൾ കാത്തിരിക്കും, അത് കോഴിക്ക് മുല വരുന്നതിന്റെ 3ാം ദിവസമായിരിക്കും. അതൊക്കെയാണ് നിയന്ത്രണങ്ങൾ, പത്രാധിപരുടെ നിയന്ത്രണമാണ് ഇതൊക്കെ. ഇങ്ങനെ യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത പരിപാടിയാണ് ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഈ നവമാധ്യമങ്ങൾ. നിങ്ങൾ ഏത് പത്രത്തെ എങ്ങനെ നിയന്ത്രിച്ചാലും ഈ നവമാധ്യമങ്ങൾ എങ്ങനെ നിയന്ത്രിക്കും? പിണറായി വിജയൻ ലാവലിൻ കേസിൽ കള്ളനാണ് അല്ല എന്ന് സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞാലും നമ്മളുടെ നവമാധ്യമങ്ങൾ അത് അദ്ദേഹം കള്ളനാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ എന്ത് നിയന്ത്രണമാണ് സാധിക്കുക? അപ്പൊ അതുകൊണ്ട് നവമാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള ഏർപ്പാടുണ്ടാകാത്തടത്തോളം കാലം മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് കിട്ടുന്ന പ്രയോജനം ഭാഗികമായിരിക്കും എന്ന ഒരു സബ്മിഷൻ നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് പറഞ്ഞത്. മാധ്യമങ്ങളിൽ വരുന്ന പത്ര കോടതികളെ സംബന്ധിച്ച കേസുകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ എന്നെപ്പോലെയൊക്കെ ഇത്രയും പ്രായമായ ഇത്രയും കാലം പൊതുജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും പെരുമാറിയിട്ടുള്ള ഒരാൾക്ക് ഇതിൽ പലതും വായിച്ചാൽ വരികൾക്കിടയിൽ വായിക്കാൻ സാധിക്കുന്നത് കൊണ്ട് സത്യം അറിയാം. പക്ഷെ ഇവിടെ ഈ ചർച്ചകളിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു കേസിന്റെ വാദം നടക്കുന്ന സമയത്ത്
ആദരണീയനായ ഒരു ജഡ്ജി രണ്ട് കമന്റുകൾ പറയുന്നു എന്ന് വിചാരിക്കുക. അതിൽ തന്റെ കക്ഷിക്ക് സൗകര്യമുള്ള കമന്റ് എടുത്ത് വലിയ വെണ്ടയ്ക്ക നിരത്താൻ ഇന്ന് മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം വേണ്ടതുണ്ടോ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. മാധ്യമങ്ങളെ നിർത്തണമെന്നല്ല, ഒരേ കേസിൽ ഒരേ ജഡ്ജി ഒരേ ഹിയറിംഗിൽ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഒന്ന് വാദിക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കാവുന്നത്, ഒന്ന് പ്രതിക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കാവുന്നത്. ഇതിൽ പത്രാധിപർക്ക് ഇഷ്ടമുള്ളത് എടുത്ത് തലക്കെട്ടാക്കുന്നത് സ്വീകാര്യമാണോ എന്നുള്ളതാണ് അടിസ്ഥാന ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങളാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആലോചിക്കേണ്ടത്. ഒന്ന്, മാധ്യമങ്ങളുടെ പുറത്തുള്ള നിയന്ത്രണം നവമാധ്യമങ്ങൾ നിയന്ത്രണ വിധേയമല്ലാതെ ഇരിക്കുന്ന കാലത്തോളം ഭാഗികമായി മാത്രം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. രണ്ട്, ഈ നിയന്ത്രണം തന്നെ ഏത് ഘട്ടത്തിലാണ് എന്ന് നോക്കണം. രണ്ട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു വളരെ പ്രധാനമായിട്ട് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. ഒന്ന്, ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന്റെ കാര്യം പറഞ്ഞതാണ്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഒട്ടും ബ്രീച്ച് ഓഫ് പ്രിവിലേജ്. ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്നീ മൂന്ന് വിഭാഗങ്ങളിൽ എക്സിക്യൂട്ടീവിന് ഏതാണ്ട് പരമാധികാരമെന്ന് പറയാവുന്ന അധികാരം ഉണ്ടായിരുന്ന കാലത്ത് അവരുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ ബ്രീച്ച് ഓഫ് പ്രിവിലേജ്. പക്ഷെ ഇത് എന്താണ് ബ്രീച്ച് ഓഫ് പ്രിവിലേജ് എന്ന് ഇന്നേ വരെ കൃത്യമായി ഒരു നിയമസഭയും നിർവചിച്ചിട്ടില്ല. കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിനെ കുറിച്ചും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. കർണാടകത്തിലുണ്ടായ ഒരു കേസ് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് പരിധിയിൽ വരുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. പക്ഷെ അതോടുകൂടി ആ കേസൊക്കെ തീർന്നു. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് സംബന്ധിച്ച് കുറച്ചുകൂടെ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ തയ്യാറാകുമെങ്കിൽ അതിന്റെ ഫലമായി മാധ്യമങ്ങൾക്ക് കുറച്ചുകൂടെ കൺസ്ട്രക്റ്റീവ് റെസ്ട്രെയിൻറ്റ്, സർഗാത്മകമായ സക്രിയമായ നിയന്ത്രണ രേഖകൾ, സൗമിത്ര രേഖകൾ ചമയ്ക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതെല്ലാവർക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമായ മാർഗം എന്താണ്? എല്ലാ കോടതി നടപടികളും ടെലിവിഷനിൽ കൂടെ കാണിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ അവരുടെ ഇഷ്ടമുള്ള തീരുമാനങ്ങളിൽ എത്തിക്കൊള്ളട്ടെ. അത് ആദ്യകാലത്ത് വളരെ പ്രയാസമായിട്ട് തോന്നിയില്ലേ? നിയമസഭയും പാലും പാർലമെന്റിലും ക്യാമറ വെച്ച് തത്സമയ സംപ്രേഷണം വരുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ അപകടമാകും എന്ന് പറയാൻ കാരണം അവിടെ ബഹളം ഉണ്ടാക്കുന്ന എം പിമാർക്കും എം എൽ എ മാർക്കും അത് ബുദ്ധിമുട്ടാവുമെന്ന് ഓർത്തിട്ടാണ്. പക്ഷെ ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോ ജനങ്ങളത് കാണുന്നുണ്ട്. ആരാ കാണുന്നതെന്ന് ചോദിച്ചാൽ താല്പര്യമുള്ളവർ കാണും. അമേരിക്കയിലെ ഇത് കംപ്ലീറ്റ് ആ സെനറ്റ് മുഴുവൻ കാണിക്കുന്നില്ലേ? ഞാൻ ചിലപ്പോഴൊക്കെ ഇരുന്ന് നോക്കിയിട്ടുണ്ട്, എന്തൊരു ബോറാണ് ആ സാധനം കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതുപോലെ ഇവിടെ ഇത്രയും ഈ അഞ്ചു പേരുടെ വാദം കേട്ടപ്പോ തന്നെ ഞാനൊരു വിധം തുടങ്ങും. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ജഡ്ജിമാരോടൊക്കെ എനിക്ക് സഹതാപമാണ്. എന്റെ അപ്പൻ ഒരു വ്യാപകമായ വൈദികനായി ഇടവക പൊതുയോഗങ്ങളുടെ അധ്യക്ഷമായിരുന്നു. അച്ഛൻ വിദ്യാസമ്പന്നൻ, കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ മദ്രാസിൽ പോയി പഠിച്ച് ബിരുദാനന്തര ബിരുദമൊക്കെ നേടിയ ആള്, ടി ഗോവിന്ദപിള്ളയെ പോലെയുള്ള പ്രഖ്യാത ശിഷ്യന്മാരുടെ ഗുരുവും വടക്കൻ തിരുവിതാംകൂറിന്റെ നവോദ്ധാര നായകനൊക്കെ അറിയപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് അച്ഛനോടൊക്കെ ആള് പറയുന്നവർക്കൊക്കെ ബഹുമാനം ഉണ്ടായിരുന്നെങ്കിലും അച്ഛൻ പറഞ്ഞു, നമ്മുടെ പള്ളി യോഗങ്ങളിലൊക്കെ നടക്കുന്നത് നീതിയും ശരിയും അല്ല ജയിക്കുന്നത്, ഒടുക്കം പറയുന്നവനും ഉറക്ക പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനുമാണ് ജയിക്കുന്നത്. ഇവിടെ ഫുഡിന്റെ ശബ്ദം കേട്ടത് എനിക്ക് അത് ഓർമ്മ വന്നു. ഒടുക്കം പറയുന്നവനും ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നത്, അങ്ങനെ അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇത് ഇതുകൊണ്ട് എന്താണ് ദോഷം? ജഡ്ജിമാർക്ക് ദേഷ്യം വരുന്നത് കണ്ടുവെന്ന് വരാം, ശരിയല്ലേ? അപ്പൊ അതാണ് ഈ മാധ്യമങ്ങളുടെ ഈ ദുർവ്യാഖ്യാനത്തിനുള്ള ഏറ്റവും നല്ല മറുപടി, കോടതി നടപടികൾ ടെലിവിഷനിൽ കൂടെ എല്ലാവരെയും കാണിക്കുക എന്നുള്ളതാണ്. എല്ലാവരും കാണാനൊന്നും പോകണില്ല, മനുഷ്യർക്ക് വേറെ ജോലിയുണ്ട്, ആരെങ്കിലുമൊക്കെ കാണും.
പക്ഷെ അങ്ങനെ കാണുമെന്ന് വരുമ്പോൾ അതിന്റെ സുതാര്യത 100% പിന്നെ ഒരാളുടെ വ്യാഖ്യാനം വേണ്ട. പത്രങ്ങളിൽ വരുമ്പോൾ എന്താ വേണ്ടത്? പത്രങ്ങളിൽ വരുമ്പോൾ നമ്മൾ എന്തെല്ലാം നിയന്ത്രണങ്ങൾ പറഞ്ഞാലും വ്യാഖ്യാനത്തിൽ നിന്ന് മുക്തമായ ഒരാഖ്യാനം സാധ്യമാവുകയില്ല. ആഖ്യാനം എന്ന് പറയുന്നത് വിവരണമാണ്. വ്യാഖ്യാനം എന്ന് പറയുന്നത് വിവരിച്ചതിന്റെ അർത്ഥം പറയല. ആഖ്യാനവും വ്യാഖ്യാനവും പത്രങ്ങൾ കൂട്ടിപ്പുഴയ്ക്കരുത് എന്ന് നമുക്ക് തിയറി പറയാം. പ്രായോഗികമായി വ്യാഖ്യാനമുക്തമായ ഒരു ആഖ്യാനം ഉണ്ടാവുകയില്ല എന്നുള്ളത് കൊണ്ടാണ് അവരുടെ ആഖ്യാനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അവരുടെ വ്യാഖ്യാനത്തെ അതിജീവിക്കാൻ പര്യാപ്തമായതല്ല എന്നുള്ളത് കൊണ്ട് എല്ലാം സുതാര്യമാക്കുമ്പോൾ ആർക്കും വ്യാഖ്യാനിക്കേണ്ടതില്ല. താല്പര്യമുള്ള ആളുകൾക്ക് കാണാം, അതിനകത്ത് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ഇപ്പൊ എന്റെ പ്രസംഗങ്ങൾ തന്നെ ഈ വാട്സാപ്പിൽ ചിലരൊക്കെ വന്ന് എനിക്കിങ്ങനെ കറങ്ങിത്തിരിഞ്ഞു വരും. ഞാൻ ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിക്കുന്ന രണ്ടിലേ ഇങ്ങനെ അദ്ദേഹത്തെ പോലെ ഒരു മുഖ്യമന്ത്രി അച്യുതാനന്ദൻ മാത്രമേ മുമ്പുണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്ന അദ്ദേഹത്തെ പരിഹസിക്കുന്ന തമാശ ഒക്കെ കുട്ടിയാണെങ്കിലും അത് ഒരെണ്ണം വന്നിട്ടുണ്ട്. ഒരു 3-4 മാസം കഴിഞ്ഞ പാണ്ഡ വരുന്നു പിണറായി വിജയനാണ് കേരളത്തിൽ. ഇത് രണ്ടും ഞാൻ പറഞ്ഞു തന്നെയാണ്. പക്ഷെ രണ്ടും പറഞ്ഞ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഇവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി എന്നവണ്ണം ഞാൻ പറഞ്ഞതുപോലെ ആണ് വരുന്നത്. ആ അപകടം ഈ റെക്കോർഡിംഗിലും ഉണ്ടാകാം. അത് നവമാധ്യമങ്ങൾ വഴി ഇതിന്റെ ക്ലിപ്പിംഗ്സ് മാത്രം തിരഞ്ഞെടുത്തൊക്കെ പബ്ലിഷ് ചെയ്യാം. അതാണ് ഞാൻ, അതുകൊണ്ടാണ് ഇതും കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന്റെ കൃത്യമായ നിർവചനവും ചേർത്ത് വെച്ചാണ് വായിക്കേണ്ടത് എന്ന് ഞാൻ പറയാൻ സന്ദർഭമുണ്ടായത് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ മാധ്യമങ്ങൾക്ക് അല്പസ്വല്പം നിയന്ത്രണം വേണമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് ഭാഗത്തുനിന്ന് പറഞ്ഞ ആളുകളും നിവാസമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല. ഞാൻ ഈ പറഞ്ഞതിനകത്ത് മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിലൊക്കെ ഉള്ളതല്ലേ. എൻ്റെ പ്രിയ സുഹൃത്തും പ്രായം കൊണ്ട് എനിക്ക് കനിഷ്ഠ സഹോദരനുമാണ് ശ്രീമാൻ കുര്യൻ ജോസഫ്. അത് മറന്നിട്ടല്ല പറയുന്നത്. എങ്കിലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ 4 ജഡ്ജിമാർ കോടതി നടപടികൾ നിർത്തിവെച്ച് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് നമ്മൾ മാധ്യമങ്ങളെ നിയന്ത്രിക്കണോ വേണ്ടോ എന്ന് ചർച്ച ചെയ്യേണ്ട കാര്യം? നിങ്ങൾക്ക് മാതൃക ഡൽഹിയിൽ തന്നെ കിട്ടിയില്ലേ? അവര് അതിൽ രണ്ടുപേരും ഇവിടുന്ന് പോയവരാണല്ലോ. അത് കേരളത്തിന്റെ വാർത്താ സ്വാതന്ത്ര്യ കുതൂഹലങ്ങളുടെ ഒരു പ്രതിഫലനം ഡൽഹിയിൽ ഉണ്ടായതാണെന്ന് പറയാം. രണ്ടുപേരും ഇവിടുന്ന് പോയതാണ്. എങ്കിലും അവര് പറഞ്ഞ പല കാര്യങ്ങളോടും ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് യോജിപ്പുണ്ട്. അതിൽ പല കാര്യങ്ങളും നേരത്തെ നമ്മുടെ മനസ്സിൽ കൂടെ പോയിട്ടുള്ളതാണ്. പക്ഷെ ഇങ്ങനെയാണോ 4 സീനിയർ ജഡ്ജിമാർ പെരുമാറേണ്ടത് എന്നുള്ള ചോദ്യം ഉത്തരം കിട്ടാതെ അവശേഷിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറയുന്നത് ഏതാണ്ട് അപ്രായോഗികമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് ഒരു സക്രിയമായ രീതിയിൽ അതിന് 2 നിർദ്ദേശങ്ങളാണ് ഞാൻ നിങ്ങളുടെ കൂടുതൽ ആലോചനയ്ക്ക് പരിഗണനയ്ക്ക് സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കോടതികളുടെ നടപടിക്രമങ്ങൾ പൂർണ്ണമായി സുതാര്യമാക്കി ഈ നാട്ടിലെ ആർക്ക് വേണമെങ്കിലും സമയവും സൗകര്യവും ഉണ്ടെങ്കിൽ കാണാൻ പാകത്തിന് ദൂരദർശനിലെയും രാജ്യസഭയിലെയും നിയമസഭയിലെയും കാണിക്കുന്നത് പോലെ എന്തുകൊണ്ട് കാണിച്ചുകൂടാ എന്ന് ഈ കോടതികൾ ആലോചിക്കണം എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ നിർദ്ദേശം. അതോടുകൂടെ ആഖ്യാനവും വ്യാഖ്യാനവും കൂടെയുള്ള സകല പരിപാടി അവിടെ തീരും. ഈ ക്ലിപ്പിംഗ് നോക്കിയാൽ ആർക്കും അറിയാം എന്താ സംഭവിച്ചത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടി കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് സംബന്ധിച്ച നിയമത്തിന് കുറച്ചുകൂടെ വ്യക്തത വരുത്തുകയും അതിനുള്ള മുൻകൈ എടുക്കേണ്ടത് ജുഡീഷ്യൽ തന്നെയാണ്. ആ വ്യക്തത വരുത്തി ആ സുതാര്യത ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇതല്ലാതെ കോടതിയിലെയും വക്കീലന്മാരുടെയും കാര്യങ്ങൾ പത്രങ്ങൾ ഇടുകയില്ല എന്ന് പറയുന്നത് കൊണ്ടോ പത്രങ്ങൾ ഇട്ടില്ലെങ്കിലും ഞങ്ങൾ അതിന് വിഷയമല്ല എന്ന് നിങ്ങൾ പ്രതികരിച്ചത് കൊണ്ടോ ഒന്നും ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല. അതുകൊണ്ട് സുതാര്യത ഉറപ്പുവരുത്താനുള്ള നടപടി കോടതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക എന്നുള്ളതാണ്
ജനാധിപത്യത്തിൽ നാലാം തൂണാണ് എന്ന് പറയുന്ന മാധ്യമങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താനുള്ള ഏറ്റവും നല്ല മാർഗമെന്നാണ് എൻ്റെ വിചാരം. അത് എൻഫോഴ്സ് ചെയ്യുന്നതിന് ഉപയുക്തമായ രീതിയിൽ കണ്ടക്ട് ഓഫ് കോർട്ട് ഇങ്ങനെ വേഗമായിട്ട് ഇടാതെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കണം. കണ്ടക്ട് ഓഫ് കോർട്ട് അതിജീവിക്കാൻ വേണ്ടി പണ്ട് ഒരു ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, നമ്മുടെ ജുഡീഷ്യറിയിലെ 25% ജഡ്ജിമാര് അഴിമതിക്കാരാണ് എന്ന്. അത് ഞാൻ വന്ന കേസാവും കണ്ടക്ട് ഓഫ് കോർട്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് പറയും? ഞാൻ പറയും നമ്മുടെ കോടതികളിലെ 75% ജഡ്ജിമാർ സത്യസന്ധരാണ്. അപ്പൊ അതിനാണ് കണ്ടക്ട്. അങ്ങനെ ഈ ശിവൻ മഠത്തിലാണ് എനിക്ക് പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞാണ്. അതുകൊണ്ട് അതുകൊണ്ട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്താണ് എന്ന് കുറച്ചുകൂടെ വ്യക്തത വരുത്തി നിർവചിക്കണം. അതിന് അതുകൊണ്ട് ആ നിർവചനത്തിന്റെ ഫലമായി ജഡ്ജിമാർക്ക് ചിലപ്പോൾ ചില അസൗകര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്തും എടുത്ത് ഇതിനകത്ത് കൊണ്ടുവരാനുള്ള അധികാരം ചിലപ്പോൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും. അതല്ലേ എക്സിക്യൂട്ടീവിനൊക്കെ നിങ്ങൾ വെക്കുന്നത് നിയന്ത്രണം, ആ നിയന്ത്രണം സ്വയം വെക്കണം. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ, സുതാര്യ മാധ്യമങ്ങളെ നിയന്ത്രിക്കുക അപ്രായോഗികമാണ് ആയതുകൊണ്ട്, അതേസമയം ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം മൗലികമായതുകൊണ്ട് അത് സുതാര്യമായ ടെലിവിഷൻ സംപ്രേഷണത്തിൽ കൂടെ സാധിക്കാൻ അനുവദിക്കുന്ന കാര്യം ജഡ്ജിമാർ ആലോചിക്കണം. അത് കൃത്യമായി അതിന്റെ വ്യാഖ്യാനങ്ങൾ നടക്കുവാൻ വേണ്ടി കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ട് കുറച്ചുകൂടെ വ്യക്തത വരുത്തി പുനർനിർവചിക്കുന്നതിനെ കുറിച്ച് ജുഡീഷ്യൽ തന്നെ ആലോചിക്കണം. ഈ രണ്ട് ആശയങ്ങൾ മാത്രം നിങ്ങളുടെ പരിഗണനയ്ക്കും കൂടുതൽ ചർച്ചകൾക്കുമായി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ അഡ്വക്കേറ്റ്സിൻ്റെ യോഗത്തിൽ വരാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. മാധ്യമങ്ങളുടെ വിലങ്ങുകളില്ലാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ പ്രയാസങ്ങൾ സർവീസിലിരിക്കുന്ന കാലത്ത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആരെങ്കിലും അവരെ നിയന്ത്രിച്ചാൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഇവിടെ നിന്ന് ഞാനൊരു തത്വം പറയുമ്പോൾ അവരെ നിയന്ത്രിക്കാനാവുകയില്ല എന്നും അവരുടെ സ്വാതന്ത്ര്യം ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിഫലനമാണ് എന്നും കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് സക്രിയമായ നടപടിക്ക് വേണ്ടി രണ്ട് നിർദ്ദേശങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നത്. നിങ്ങൾക്ക് നമസ്കാരം. ജയ ഹിന്ദ്.